കുട്ടിക്കാലത്ത് കണ്ടതാണ് ഈ വീട്. അമ്മാമ മറ്റേ കാര്യം പറയാനാ പ്രത്യേകം വരാൻ പറഞ്ഞത്. ഏത് കാര്യം? രത്നത്തിന്റെ. അതിനെ തമ്മിൽ തിരക്കെന്താ? നിനക്ക് തിരക്കുണ്ടാവില്ല, അവൾക്ക് വയസ്സ് 22 ആയി. ജോലി ചേർന്ന ഉടനെ ലീവ് എടുക്കുന്നത് ശരിയല്ല അമ്മായി. അതിനെന്തിനാ ഇത്ര ലീവ്? ഒരു ഞായറാഴ്ചയുടെ കൂടെ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടായാൽ ധാരാളമായി. എവിടെയോ കിടക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. ഒക്കെ അമ്മാമ വന്നാ പറയും. രാവിലെ നേരത്തെ അങ്ങ് പോയാൽ മതി. എനിക്ക് ഓഫീസുണ്ട് അമ്മായി. 6 ഒരു ബസ് ഉണ്ട്. 7 ബസ് പോയാലും മതി. അഥവാ എത്രയുടെ ഫാസ്റ്റിന് പോയാലും കറക്റ്റ് ടൈമിന് ഓഫീസിലെത്താം. ഞാൻ ഷർട്ടും മുണ്ടും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതൊരു പ്രശ്നമല്ല, 6 തന്നെ പോവാം. റൂമിലെത്തി കുളിച്ച് ഡ്രസ് ചെയ്ത് പോവാൻ ധാരാളം സമയമുണ്ട്. ആ നീ വന്ന ഇരിക്ക. പോവാൻ നിക്ക, ഞാൻ പറഞ്ഞു രാവിലെ പോവാന്ന്. കുറച്ച് തിരക്കൊക്കെ കാണിക്കണം, തിരക്കില്ലെങ്കിലും. അതല്ല ഇന്നത്തെ ഒരു നാട്ടുനടപ്പാണ് മോളെ. ഇനി ധൃതിയില്ലല്ലോ, മുകളിലിരിക്കാം. സ്റ്റീരിയോയില് നല്ല റെക്കോർഡ് വെച്ച് പാട്ട് കേക്കാം. ഏതായാലും ഇന്ന് പോകാത്ത സ്ഥിതിക്ക് ഈ നാട്ടും പുറത്തൊന്ന് ചുറ്റിക്കണം. ഞാൻ ഇപ്പൊ വരാം. കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡിസിഷൻസ്? വാട്ട് ആർ ദി ഡിസിഷൻസ്? അതൊക്കെ സമയം അവൾ അറിയിക്കും. അല്ല, എനിക്ക് ധൃതിയൊന്നുമില്ല. എനിക്കും. ആ കണ്ടിടത്തോളം അമ്മായിക്കാണ് വലിയ തിരക്ക്. നമുക്ക് അങ്ങോട്ട് പോകാം. രത്നത്തിന്റെ നാട്ടിലെ അസ്തമയം മനോഹരമായിരിക്കുന്നു കേട്ടോ. ഓഹ് ദാറ്റ്സ് ടൂ മച്ച്. എ തിങ് ഓഫ് ബ്യൂട്ടി ഈസ് എ ജോയ് ഫോർ എവർ, ഇസ്ന്റ് ഇറ്റ്? ഷുവർ. നല്ല കഥ. ദാസൻ ഇവിടെ കിടന്നോട്ടെ. അനിയനെ നീന്താഴത്തെ മുറിയിൽ കിടന്നു. ധൃതി പിടിക്കണ്ട, കിടക്കാറാവുമ്പോ കിടന്നാ മതി. നിന്റെ അമ്മാമ്മക്ക് 10 അടിച്ചാൽ കിടക്കണം.
ഞങ്ങളൊക്കെ കുറേ വൈകും ഉണ്ട് നേരത്തെ വരും വേണമെങ്കിൽ ഞാൻ 5-നോ 5:30-ക്കോ രാവിലെ വിളിക്കാം വിളിക്കേണ്ടി വരില്ലേ ചിലപ്പോൾ ഞാൻ ഉറങ്ങില്ല അത് ശരിയായ പ്രണയരോഗികൾക്കല്ലേ നമുക്ക് നിന്ന ഗുഡ് നൈറ്റ് അതിനൊക്കെ സദ്യ കിലോ മുറിക്കുമ്പോ അടുക്കള കയറി കട്ട് തിന്നണോ ഇനി എപ്പോഴാ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ കാണണ്ട ചെയ്ത് തെറ്റിനൊക്കെ എന്റെ ദേവരെ മാപ്പ് അങ്ങനെയൊന്നും വിചാരിക്കരുത് വാ അരുത് ഇനി വേണ്ട ആ എഴുത്തിയമ്മ ഇപ്പോ ദാസേട്ടനെ വിചാരിച്ച് കിടക്കാവില്ലേ ദാസേട്ടനും എടത്തിമ്മയ്ക്കും നല്ലത് വരട്ടെ ഞാൻ ഇനിയും പ്രാർത്ഥിക്കും മുള്ളക്ക അഞ്ച പച്ചവെള്ളം മതി ജീരവെള്ളം കുടിക്കില്ല ഓ പാത്രമായിട്ട് കയറുമ്പോ നോക്കണം തോ മൂന്നാമത്തെ കോണിപ്പിടി വല്ലാണ്ടുള്ളത് കിടക്കുമ്പോ തെക്കേ ജനല അടച്ചോളൂ തോ വടക്കേലെ പൂച്ച അതിലൊന്നും ഒന്നും വരിക എത്ര കാലമായി വന്നിട്ട് കുറച്ചേ ഉള്ളൂ അമ്പലക്കുളത്തിലാണോ കുളിക്കുന്നത് തൃപ്പടിയിൽ പണം വെച്ച പൂവിരിയും പൂവിരിഞ്ഞ അനുഭവമാണെന്ന് പറയുന്നത് ശരിയാ അങ്ങനെ എല്ലാരും പറയണേ കുഞ്ഞുങ്ങൾ എന്താ പരീക്ഷിക്കാത്ത Thank you.
ആയിട്ട് കിടക്കാ പാട്ട് കേൾക്കണ്ടല്ലോ എനിക്ക് കേൾക്കാനില്ലല്ലോ കുട്ടി ആ നടക്കൽ കയറി നിന്ന് ഹൃദയം പൊട്ടി ഒന്ന് കരയൂ അല്ലെങ്കിൽ നിനക്ക് വല്ലതും സംഭവിക്കും കരയൂ കുട്ടി വാത്മീകി രാമായണത്തിന് മുഴുവൻ സത്താണിത് മോളെ നീ ജീവിക്കൂ കാലം നിന്റെ ദുഃഖത്തെയും ആനന്ദമാക്കും കുഞ്ഞുമാളിനെ കുറെ ഏറെ ഒന്ന് പഠിപ്പിക്കാനുണ്ടാവും